ഭൂകമ്പത്തിൽ തുർക്കിക്കും സിറിയയ്ക്കും വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ 5000 കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്നു, 15000 കണക്കിന് ആളുകൾക്ക് ചികിത്സയിലാവുന്നു, പരിക്ക് പറ്റുന്നു. ഇനിയും ആളുകളെ കണ്ടെത്താനുള്ള ഒരു അവസ്ഥ ഇവിടെ അവിടെയുണ്ട്. മാത്രമല്ല കൂടുതൽ രക്ഷാപ്രവർത്തനമായി കൂടുതൽ രാജ്യങ്ങളുടെ സഹായം ഇരു രാജ്യങ്ങളും ചോദിക്കൊരവസ്ഥ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ള സംഘടനകൾ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ കുടുങ്ങിപ്പോയ ആളുകളെ, ഈ ഭൂകമ്പ സമയത്ത് അവർ താമസിച്ചിരുന്ന വീടുൾപ്പെടെ പൊളിഞ്ഞു പോകുന്ന സമയത്ത് ഇതിനകത്ത് കുടുങ്ങിപ്പോയ ആളുകളുണ്ട്, അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ച സമയത്ത് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് അവിടേക്ക് നമ്മുടെ NDRF സംഘം അടക്കമുള്ള സൈന്യം അടക്കമുള്ളവരുടെ സേവനം വളരെ പെട്ടെന്ന് ലഭ്യമാക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തിരുന്നു. അവർ അതുമായി ബന്ധപ്പെട്ട് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ തന്നെ ഡോക്ടർമാരും ഡോഗ് സ്ക്വാഡും ഭക്ഷണം എല്ലാം അടങ്ങുന്ന ഒരു സംഘം ഇരു രാജ്യങ്ങളിലേക്കും പോയിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ 5 വ്യോമസേന വിമാനങ്ങളാണ് കൂടുതൽ സഹായങ്ങൾക്ക് നൽകാനായിട്ട് ഈ ഒരു ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക്, തുർക്കിയിലേക്കും സിറിയയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ പറന്ന, അതായത് ഈ സഹായവുമായി നമ്മളിവിടുന്ന് സിറിയയ്ക്കും തുർക്കിയിലേക്കും പോയ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ അതിർത്തിയിൽ ഇവർ തടഞ്ഞു, ഇല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ട് സഞ്ചരിക്കാനുള്ള അനുമതി നൽകിയില്ല എന്ന തരത്തിലുള്ള ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ സഹായവുമായി പോയ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പറക്കാൻ പാകിസ്ഥാൻ അനുമതി നിഷേധിച്ചോ എന്ന തരത്തിലുള്ള അത് ബന്ധപ്പെട്ട വാർത്തകളും വലിയ രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ ഈ വാർത്തകൾക്കൊരു വിശദീകരണമായി വ്യോമസേന രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ നിലവിൽ അത്തരത്തിലുള്ള ആശങ്കകളൊന്നുമില്ല, പാകിസ്ഥാൻ അങ്ങനെ അനുമതി നിഷേധിച്ചിട്ടില്ല. കാരണം നിലവിൽ പിന്തുടരുന്ന ചട്ടപ്രകാരം പാകിസ്ഥാന് മുകളിലൂടെ പറക്കുന്നത് ഇന്ത്യൻ സൈന്യം ഒഴിവാക്കിയതെന്നാണെന്ന് വിശദീകരണം. തുർക്കിയിലേക്കും സിറിയയിലേക്കും പറന്ന ഇന്ത്യൻ വിമാനങ്ങളുടെ യാത്രയ്ക്കായി പാകിസ്ഥാന്റെ അനുമതി തേടിയിട്ടില്ലെന്നും ഇന്ത്യൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ വിമാനങ്ങൾ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പാകിസ്ഥാന് മുകളിലൂടെയല്ല പറക്കാറില്ല. യൂറോപ്പിലേക്കും പശ്ചിമേഷ്യയിലേക്കും പോകുമ്പോൾ നമ്മുടെ വിമാനങ്ങൾ പാകിസ്ഥാന്റെ വ്യോമമേഖല ഒഴിവാക്കുന്നതിനായി ഗുജറാത്ത് ഭാഗത്ത് നിന്ന് അധിക ദൂരം താണ്ടിയാണ് പറക്കാറുള്ളതെന്നും വ്യോമസേന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വിവിധ റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. 2021 ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം തിരിച്ചുപിടിച്ച ശേഷം അവിടെ നിന്നുള്ള ഇന്ത്യക്കാരെ അടിയന്തരമായി ഒഴിപ്പിച്ച ഘട്ടത്തിലും പാകിസ്ഥാന്റെ വ്യോമപാതയിലുള്ള സഞ്ചാരം ഇന്ത്യ ഒഴിവാക്കിയിരുന്നു. കാബൂളിൽ നിന്നുള്ള ഇന്ത്യൻ വിമാനത്തിൻ്റെ ഇറാൻ വ്യോമരേഖ പാതയിലൂടെയാണ് അന്ന് ഇന്ത്യ അവിടുത്തെ ആളുകളെ രക്ഷിച്ച് തിരിച്ചിവിടെ കൊണ്ടുവന്നത്. അന്നും പാകിസ്ഥാന്റെ വ്യോമയിലുള്ള പാത ഇന്ത്യ ഉപയോഗിക്കാൻ തയ്യാറായിട്ടില്ല. പാകിസ്ഥാൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് സേനാ വിമാനങ്ങൾ അധിക ദൂരം താണ്ടിയാണ് ഇരു രാജ്യങ്ങളിലേക്കും എത്തിയതെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനും വൈദ്യസഹായത്തിനുമായി ഇന്ത്യയുടെ കരസേന, ദേശീയ ദുരന്ത നിവാരണ സേനാംഗസംഘങ്ങൾ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ഇന്നലെ തുർക്കിയിലും സിറിയയിലും എത്തിയത്. ഇന്നും 5 ഇന്ത്യൻ വിമാനങ്ങൾ അങ്ങോട്ടേക്ക് എത്തും എന്ന റിപ്പോർട്ടുകളാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. മരുന്നുകൾ, രക്ഷാപ്രവർത്തനത്തിനും പരിചരണത്തിനും ആവശ്യമായ സാമഗ്രികൾ എന്നിവയും ഇന്ത്യ ദുരിതബാധിത മേഖല പ്രദേശങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. കെട്ടിട അവശിഷ്ടങ്ങളുടെ ഇടയിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ 101 അംഗ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം ഡോക്ടർമാരും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ വൈദഗ്ധ്യമുള്ള നായ്ക്കളുമാണ് നമ്മുടെ സംഘത്തിലുള്ളത്. ഇതിന് പിന്നാലെ 99 പേരടങ്ങുന്ന കരസേന പാരാമെഡിക്കൽ സംഘവും തുർക്കിയിലെത്തിയിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് വൈദ്യപരിചരണം ലഭ്യമാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ദുരന്ത മേഖലയിൽ 30 കിടക്കകളുള്ള താൽക്കാലിക ആശുപത്രിയും കരസേന സ്ഥാപിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി തന്നെയാണ് അവരെത്തിയിരിക്കുന്നത്. ഇന്നത്തോടുകൂടി ഈ ഹോസ്പിറ്റലിൽ സ്ഥാപിക്കും. കാരണം ഭൂകമ്പത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. മനുഷ്യജീവൻ തന്നെ വലിയ രീതിയിൽ ഭീഷണിയാവുന്ന രീതിയിൽ പരിക്ക് പറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആശുപത്രികൾ ഇപ്പോൾ ഇരു രാജ്യങ്ങളിലും ഇല്ല. അതുകൊണ്ട് പരിക്കേറ്റവർക്ക് ചികിത്സ നൽകുക എന്നുള്ളൊരു പ്രാഥമിക കടമയാണ് മറ്റ് രാജ്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആവശ്യം ഇങ്ങനൊരു വേണം, ഇങ്ങനൊരു അടിയന്തരമായൊരു ഹോസ്പിറ്റൽ പണിയണമെന്ന ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ കരസേന അത് സമ്മതിക്കുകയായിരുന്നു. അവർക്ക് വളരെ പെട്ടെന്ന് രീതിയിൽ 30 പേർക്ക് കിടക്കയുള്ള താൽക്കാലിക ആശുപത്രി വളരെ പെട്ടെന്ന് പണിയാനുള്ള തീരുമാനങ്ങൾ, അത് കരസേനയ്ക്ക് വളരെ സിമ്പിളാണ് ഇക്കാര്യം. കരസേന ഇതുമായി ബന്ധപ്പെട്ട എല്ലാ എക്യുപ്മെൻസും അവരുടെ കയ്യിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയും ഇപ്പോൾ തുർക്കിയിൽ പണിയാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. വെന്റിലേറ്ററുകൾ, എക്സ്റേ യന്ത്രങ്ങൾ, ഓക്സിജൻ പ്ലാന്റ് എന്നിവ എല്ലാം എല്ലാ സജ്ജീകരണങ്ങളും, അത്യാധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ കരസേനയുടെ ഭാഗത്തുണ്ട്. വളരെ പെട്ടെന്ന് അവിടെ ഹോസ്പിറ്റൽ നിർമ്മിച്ചുകൊണ്ട് ഈ പരിക്കേറ്റ ആളുകളുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ വ്യോമസേന കരസേന വിഭാഗം നടത്തുമെന്ന കാര്യമാണ് എടുത്തു പറയേണ്ടത്. അത്തരത്തിൽ എല്ലാ രീതിയിലും ഈ രണ്ട് രാജ്യങ്ങളെയും, തുർക്കിയെയും സിറിയയും സംരക്ഷിക്കാനുള്ള അവരുടെ ഇപ്പോഴുണ്ടായ അവരുടെ പ്രശ്നങ്ങളെ അത് പരിഹരിക്കാൻ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുകയാണ്. പക്ഷേ ഇതുപോലെയുള്ള പാകിസ്ഥാന് മുകളിലുള്ള വ്യോമ പാത അത് ഇന്ത്യക്ക് അനുവദിച്ചില്ല എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. അത്തരത്തിൽ ചർച്ചകളുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് വ്യോമ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.